2015-ലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് തിരുവനന്തപുരം നഗരസഭയിൽ പോളിംഗ് ശതമാനം കുറവാണെങ്കിലും മുന്നണികൾ ആത്മവിശ്വാസത്തിലാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി വ്യക്തമായും ഭൂരിപക്ഷം നേടുമെന്ന് ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് പറഞ്ഞു. 59.21% പോളിംഗ് ആണ് തിരുവനന്തപുരം നഗരസഭയിൽ രേഖപ്പെടുത്തിയത്. നഗരസഭാ പരിധിയിൽ രാവിലെ മുതൽ തന്നെ പോളിംഗ് മന്ദഗതിയിലായിരുന്നു. ചില വാർഡുകളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് വോട്ടെടുപ്പ് വൈകി. ആദ്യ മണിക്കൂറുകളിൽ മന്ദഗതിയിലായ പോളിംഗ് ഉച്ചയോടെ ഉയർന്നു. ഉച്ചയ്ക്ക് പലയിടങ്ങളിലും വോട്ടർമാരുടെ നീണ്ട നിര അനുഭവപ്പെട്ടു. കഴിഞ്ഞ തവണത്തേക്കാൾ നേരിയ വ്യത്യാസം മാത്രമാണ് പോളിംഗ് ശതമാനത്തിലുള്ളത്. നഗരസഭാ പരിധിയിലെ വോട്ടിംഗ് ശതമാനത്തിൽ രാഷ്ട്രീയ മുന്നണികൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. മുതിർന്ന പൗരന്മാരടക്കം രാവിലെ വോട്ട് ചെയ്യാനെത്തിയത് ശുഭസൂചനയാണ് നൽകുന്നതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് പറഞ്ഞു. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പോളിംഗ് ബി ജെ പി ഗുണപരമായിരിക്കും. മാത്രവുമല്ല, സാധാരണ മുതിർന്ന പൗരന്മാരൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് വോട്ട് ചെയ്യാൻ വരുന്നത്. ഇപ്പോൾ അവരൊക്കെ രാവിലെ വന്നിട്ട് ആവേശോജ്വലമായ ഒരു പോളിംഗാണ് കണ്ടത്. അതൊരിക്കലും പിണറായി ഗവൺമെൻറ്റിനെ അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ ആകാൻ സാധ്യതയില്ല. അതൊക്കെ തന്നെ ഒരു സെക്കൻഡ് ഓൾട്ടർനേറ്റീവ് എന്നുള്ള നിലയ്ക്ക് ബി ജെ പിക്ക് അനുഗുണമാവാനാണ് സാധ്യത. മഹാമാരിക്കിടയിലും പോളിംഗ് ശതമാനം ഇത്രയധികം ഉയർന്നതിൽ പൂർണ്ണ ആത്മവിശ്വാസമാണ് മറ്റു മുന്നണികളും പ്രകടിപ്പിക്കുന്നത്. അതേസമയം നഗരസഭാ പരിധിയിലെ കുന്നുകുഴി വാർഡിൽ കൊറോണ നിരീക്ഷണത്തിലുണ്ടായിരുന്നയാൾ വോട്ട് ചെയ്യാനെത്തി. പി പി ഇ കിറ്റ് ധരിച്ച സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഇയാൾ വോട്ട് രേഖപ്പെടുത്തിയത്. ജനം, തിരുവനന്തപുരം.